എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വ്യത്യസ്തമായ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. പോൾട്രി ഫാം എങ്ങനെ നിർമ്മിക്കാം, അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിന് ലൈസൻസ് എടുക്കുന്നത് എങ്ങനെയാണ്, ലൈസൻസിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം മുതലായ കാര്യങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു കഴിഞ്ഞ വീഡിയോ. ഒരു ഫാം നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ഫാമിലേക്ക് കോഴി വരുന്നത്, ആ കോഴികളുടെ പരിപാലനം, കോഴികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുതലായ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഇറച്ചിക്കോഴികൾ വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വീഡിയോ ആണിത്. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഫാം തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അപ്പോൾ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. കോഴിക്കുഞ്ഞുങ്ങൾ ഫാമിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബ്രൂഡർ റെഡിയാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തറയിലൊക്കെ വിരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള അറക്കപ്പൊടിയും ചിന്തേറുപൂളൊക്കെയാണ് നിങ്ങൾ ഈ ചാക്കിൽ കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫാമിൻ്റെ 4 വശവും ഇതുപോലെ ഷീറ്റോ നെറ്റോ ഒക്കെ ഉപയോഗിച്ച് കവർ ചെയ്ത് വയ്ക്കണം. കുഞ്ഞുങ്ങൾക്ക് ചൂട് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു ആദ്യത്തെ 7 ദിവസമെങ്കിലും നമ്മൾ ഇതുപോലെ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്ത് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് അടുത്തതായി കോഴിക്കുഞ്ഞുങ്ങളെ ആദ്യത്തെ ഒരു 7 ദിവസം കെടുത്തുന്നതിന് വേണ്ടി ബ്രൂഡർ റെഡിയാക്കണം. ബ്രൂഡർ റെഡിയാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ബ്രൂഡർ ലൈറ്റിൻ്റെ കീഴെയാണ് നമ്മൾ ഷീറ്റ് ഉപയോഗിച്ച് റിംഗ് ഉണ്ടാക്കേണ്ടത്. 1.25-1.5 അടിയോ ഹൈറ്റിൽ ഇതേപോലുള്ള അലൂമിനിയം ഷീറ്റുകൾ വാങ്ങി ആ അലൂമിനിയം ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ 7 ദിവസത്തേക്ക് കിടക്കുന്നതിന് വേണ്ടിയുള്ള ബ്രൂഡർ റെഡിയാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പോൾട്രി ഫാമാണ്. ഇതിനകത്ത് നമ്മൾ 1600 കോഴിക്കുഞ്ഞുങ്ങളാണ് ഇടുന്നത്. അതിനുവേണ്ടി നമ്മൾ 3 ബ്രൂഡറുകൾ റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അലൂമിനിയം ഷീറ്റൊക്കെ റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ കമ്പി വെൽഡ് ചെയ്താണ് നമ്മൾ ഈ ഷീറ്റ് ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. 75 കിലോയുടെ ഒരു ചാക്കിൽ കിട്ടുന്ന ചിന്തേറുപൂൾ മതി നമുക്ക് ഒരു ബ്രൂഡർ റെഡിയാക്കി എടുക്കുന്നതിന്. ഇനി ഈ ചിന്തേറുപൂൾ നമ്മൾ ബ്രൂഡറിന് ചുറ്റും നിരത്തിയിടണം. നമ്മളങ്ങനെ ബ്രൂഡറിന് ചുറ്റും ചിന്തേറുപൂളൊക്കെ നിരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ന്യൂസ് പേപ്പർ വിരിക്കണം. ആദ്യത്തെ ഒരു ദിവസം മാത്രം ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമുക്ക് കോഴീനെ കിടത്തുവാൻ. നമ്മൾ ഓർഡർ ചെയ്ത കോഴിക്കുഞ്ഞുങ്ങളുമായിട്ട് ഹാച്ചറിയിൽ നിന്നും വണ്ടി വരുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുടെ വില മാർക്കറ്റിൽ ഇറച്ചിയുടെ വില കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതേപോലുള്ള ബോക്സിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. ഇതുപോലുള്ള ഒരു ബോക്സിൽ 80 കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പേ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കിയിട്ടുള്ള ബ്രൂഡറിൻ്റെ ഉള്ളിലേക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാച്ചറിയിൽ നിന്നും കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത കുഞ്ഞുങ്ങളുടെ എണ്ണം കൃത്യമാണോ എന്നറിയുന്നതിന് വേണ്ടി നമ്മളത് എണ്ണി നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ഇങ്ങനെ കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അംഗവൈകല്യമോ വലിപ്പക്കുറവോ ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം നോക്കണം. ബ്രൂഡറിൻ്റെ ഉള്ളിലെ ലൈറ്റുകൾ ഓണാക്കി ഇട്ടതിന് ശേഷം വേണം നമ്മൾ ബ്രൂഡറിൻ്റെ ഉള്ളിലേക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ഇടുവാനായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തെങ്കിലും അംഗവൈകല്യമോ വലിപ്പക്കുറവോ ഉള്ള കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്തുന്നതിന് അത് വളരെയധികം സഹായിക്കും. ശേഷം ന്യൂസ് പേപ്പറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ കുറച്ച് തീറ്റ വാരിയിട്ട് കൊടുക്കണം. കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല. അവർക്കത് കൊത്തി തിന്നുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊരു 3-4 മണിക്കൂറുകൾക്ക് ശേഷം മാത്രം പാത്രത്തിലേക്ക് തീറ്റ മാറ്റി വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ബ്രൂഡർ ലൈറ്റുകൾ ഇറക്കി വയ്ക്കുക എന്ന കാര്യമാണ്. തറനിരപ്പിൽ നിന്നും 1 അടി ഉയർത്തി വേണം ബ്രൂഡർ ലൈറ്റുകൾ നമ്മൾ ഇറക്കി വയ്ക്കുവാനായിട്ട്. ആദ്യത്തെ 7 ദിവസങ്ങളിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ബ്രൂഡർ ലൈറ്റ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ബ്രൂഡർ ലൈറ്റ് താഴത്തേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും വന്ന് ഈ ബ്രൂഡർ ലൈറ്റിൻ്റെ അടിയിൽ വന്നിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേകതയുള്ള ഒരു കാഴ്ചയാണ്. ബ്രൂഡർ ലൈറ്റുകൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തീറ്റപ്പാത്രവും അതുപോലെ തന്നെ വെള്ളപ്പാത്രവും നമുക്ക് ഓരോ ബ്രൂഡറിൻ്റെ ഉള്ളിലേക്കും ഇറക്കി വെച്ച് കൊടുക്കണം. കോഴി കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് പ്രത്യേകം പാത്രങ്ങളാണ് കൊടുക്കുന്നത്. വലിയ കോഴികളാകുമ്പോൾ വേറെ പാത്രത്തിലാണ് ഇവർക്ക് തീറ്റയും വെള്ളം കൊടുക്കുന്നത്.
കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന ആദ്യത്തെ ദിവസം തന്നെ അവയ്ക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഗ്ലൂക്കോസ് പൊടി കലക്കി കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം 7 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞിനെയാണ്. ഇന്നലെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഡോസ് വാക്സിൻ നൽകി. വാക്സിൻ നൽകിയ ശേഷം നമ്മൾ അലൂമിനിയം ഷീറ്റൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ ഏകദേശം സ്ക്വയർ രൂപത്തിലാണ് ഇട്ടിരിക്കുന്നത്. ബ്രൂഡർ ലൈറ്റുകൾ നമ്മൾ പൊക്കിയിട്ടില്ല. ഒരു 10 ദിവസം വരെ ബ്രൂഡർ ലൈറ്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചൂട് ആവശ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഈ ബ്രൂഡർ ലൈറ്റിൻ്റെ അടിയിൽ വന്നിരുന്ന് ചൂട് കൊണ്ടോളും. ഇനി ഓരോ ദിവസവും അനുസരിച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ കൂടിൻ്റെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കും. 12ാമത്തെ ദിവസമാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് സെക്കൻഡ് ഡോസ് വാക്സിൻ കൊടുക്കുന്നത്. ഈ വാക്സിൻ കൊടുക്കുന്ന ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഓരോ അസുഖങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ്. 10 ദിവസം വളർച്ചയെത്തിയ കോഴിക്കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. നമുക്കിനി ബ്രൂഡറിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ബ്രൂഡർ പൊക്കി വയ്ക്കുകയാണ്. കുഞ്ഞുങ്ങൾ വന്ന് ഒരു 8 ദിവസമോ 9 ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വലിയ കോഴികൾക്ക് തിന്നാനുള്ള തീറ്റപാത്രവും അതുപോലെ തന്നെ അവയുടെ വെള്ളപ്പാത്രവും ഒക്കെ നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. അവ പിന്നീട് അതിൽ നിന്ന് കുടിച്ചോളും. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ 15 ദിവസം പരമാവധി പാത്രങ്ങളിൽ തീറ്റ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് അവയുടെ വളർച്ചയ്ക്ക് പിന്നീട് വളരെയധികം ഉപകാരപ്രദമാവും. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന പൊടി ഇളക്കി കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ പൊടി ഇങ്ങനെ ഇളക്കാതെ കിടന്നു കഴിഞ്ഞാൽ അത് വളരെയധികം സ്മെല്ലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അത് എന്തെങ്കിലും ഉപകരണമൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടുത്തൊക്കെ എന്തെങ്കിലും വീടുകളെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര മണമായിരിക്കും. പിന്നീട് അത് പരാതിയാവും, നമ്മുടെ ലൈസൻസൊക്കെ പോകുന്നതിനുള്ള കാരണമാവും. ഈ പൊടി നമുക്ക് പിന്നീട് കോഴിവളമായിട്ട് വിൽക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം 13 ദിവസമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ്. നമ്മൾ സെക്കൻഡ് ഡോസ് വാക്സിനൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ തീറ്റപാത്രവും വെള്ളപാത്രമൊക്കെ നമ്മൾ എടുത്തു മാറ്റി. ഇപ്പോൾ മൊത്തം നമ്മൾ വച്ചിരിക്കുന്നത് വലിയ കോഴികൾക്കുള്ള തീറ്റപാത്രവും വെള്ളപാത്രവുമാണ്. നമ്മുടെ ഫാമിൽ 3 രീതിയിലുള്ള തീറ്റയാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ആദ്യമായിട്ട് വരുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് ചെറിയ തരികളുള്ള പ്രീ സ്റ്റാർട്ടറാണ്. പിന്നീട് ഒരു 4 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും കോഴികൾക്ക്. പിന്നീട് ഒരു 25 ദിവസം വരെ ഈ സ്റ്റാർട്ടർ തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ശേഷം നമ്മൾ കൊടുക്കുന്നത് പെല്ലറ്റാണ് കൊടുക്കുന്നത്. ഈ പെല്ലറ്റ് കൊടുക്കുമ്പോഴാണ് കോഴികൾ നന്നായിട്ട് വളർന്ന് വലുതായി വരുന്നത്. അങ്ങനെ നമ്മുടെ ഫാമിലെ കോഴികൾ ഇപ്പോൾ 28 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. സാധാരണയായിട്ട് കോഴികളിൽ എപ്പോഴും കണ്ടുവരാറുള്ള ഒരു പ്രശ്നമാണ് കുറുകൽ. ഇങ്ങനെ കുറുകൽ വന്നു കഴിഞ്ഞാൽ കോഴികൾ തീറ്റ എടുക്കുന്നത് കുറവായിരിക്കും. നമുക്കിതിന് ഫലപ്രദമായ മരുന്നുകൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കും. അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കരകയറാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഫാമിൽ സ്വന്തമായിട്ട് കോഴികൾ ഇറക്കി സ്വന്തമായിട്ട് തന്നെ ബിസിനസ് നടത്തുവാനായിട്ട് സാധിക്കും. ഇനി അഥവാ നമുക്ക് അത്ര റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കിലോയ്ക്ക് 7 രൂപ 8 രൂപ നിരക്കിൽ നമ്മുടെ ഫാമിലേക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി തന്ന് ബിസിനസ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ നമുക്ക് സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ അലൂമിനിയത്തിൻ്റെ ഷീറ്റൊക്കെ മേഞ്ഞ് പണിതിരിക്കുന്ന കൂടുകളിൽ ചൂടുകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് വളരെ കൂടുതലാവും. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൂട്ടമായിട്ട് ചാവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള സ്പ്രിംഗ്ലറുകൾ വെച്ച് കോഴിക്കൂടുകൾ നനയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് നമുക്ക് ഷീറ്റിൻ്റെ ചൂട് കുറച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ തണുപ്പ് ലഭിക്കുന്നതിന് വളരെയധികം സഹായിക്കും. നമ്മുടെ ഫാമിൽ വരുന്ന കോഴികളിൽ ഇതുപോലെ കാലിന് പ്രശ്നമുള്ളതും അതുപോലെ തന്നെ വളർച്ച കുറവുള്ള കോഴികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കോഴികളെ കാണുമ്പോൾ തന്നെ കൊന്നുകളയുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനെ നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തിയാൽ തന്നെ ഇതിന് തിരിവ് കോഴിയായിട്ടാണ് കണക്കാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് റേറ്റ് ലഭിക്കുകയില്ല.
അങ്ങനെ നമ്മുടെ ഫാമിലെ കോഴികൾ 40 ദിവസത്തെ വളർച്ച പിന്നിട്ടിരിക്കുകയാണ്. ഇന്നു മുതൽ നമ്മൾ കോഴികളെ വിൽക്കുവാനായിട്ട് തുടങ്ങും. ഇന്ന് കച്ചവടക്കാർ വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തീറ്റ പാത്രങ്ങളൊക്കെ പൊക്കി കെട്ടി വെച്ചിരിക്കുന്നത്. ഏകദേശം 1,800 മുതൽ 2,400, 2,500 തൂക്കം വരുന്ന കോഴികളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലേക്ക് കോഴികളെ പിടിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി കച്ചവടക്കാരെ എത്തിയിട്ടുണ്ട്. അതാത് ദിവസത്തെ മാർക്കറ്റ് വരെ അനുസരിച്ചായിരിക്കും നമ്മൾ കോഴികളെ കൊടുക്കുന്നത്. കോഴികളെ പിടിച്ചുകൊണ്ട് പോകുന്നതിനുള്ള ആളുകളെ ഇവർ തന്നെ കൊണ്ടുവരും. അവർ തന്നെ കോഴികളെ പിടിച്ച് ഇവരുടെ ഇതുപോലുള്ള കൂടുകളിലാക്കി കൊണ്ടുപോയിക്കോളും. നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചായക്കാശോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഔട്ട് ഫ്രം ട്രിപ്പി മച്ചാൻ. ഗുഡ് ബൈ.